കൊളംബോ തുറമുഖത്തിന് ചെക്ക് വയ്ക്കാൻ ദേ നമ്മുടെ കൊച്ചി. അടിമുടി മാറ്റത്തിനൊരുങ്ങി കൊച്ചി തുറമുഖം. സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചി തുറമുഖത്തിനായി 380 കോടി രൂപയുടെ നിക്ഷേപം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. കൊച്ചി തുറമുഖത്തേക്ക് ഇനി വമ്പൻ കപ്പലുകൾ അടുക്കും. കൊച്ചി തുറമുഖം ഇനി കൊളംബോയെ കടത്തിവെട്ടും. രാജ്യത്തെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാനൊരുങ്ങി നമ്മുടെ കൊച്ചി. കൊച്ചി പഴയ കൊച്ചിയല്ല, കൊളംബോ തുറമുഖത്തിന് കനത്ത വെല്ലുവിളിയാണ് ഇനി കൊച്ചി തുറമുഖം. കപ്പൽ ചാലിന് നിലവിൽ 14.5 മീറ്ററാണ് ആഴം. പദ്ധതി പ്രകാരം ഇത് 16 മീറ്ററായി ആദ്യ ഘട്ടത്തിൽ ഉയർത്തും. ഇതോടെ വല്ലാർപാടം ടെർമിനലിന്റെ കണ്ടെയ്നർ കൈകാര്യശേഷി നിലവിലെ 10 ലക്ഷം TEU കണ്ടെയ്നറുകളിൽ നിന്ന് 20 ലക്ഷം കണ്ടെയ്നറുകളായി ഉയർത്താനാകും. ഇതോടെ കൊളംബോ തുറമുഖത്തിന് കനത്ത തിരിച്ചടിയാകും. നിലവിൽ വൻകിട അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകൾ മിക്കതും കൊളംബോ തുറമുഖത്തു നിന്നാണ് കൊച്ചിയിലേക്ക് ചരക്കുകൾ എത്തിക്കുന്നത്. ആഴം കൂട്ടുന്നതോടെ കൊളംബോ തുറമുഖത്തെത്തുന്ന അന്താരാഷ്ട്ര ചരക്ക് കപ്പലുകൾ കൊച്ചിയിലേക്കെത്തും. കൊളംബോ തുറമുഖത്തിന്റെ ആഴം 18 മീറ്ററാണ്. പദ്ധതി ചെലവിന്റെ പകുതി തുറമുഖ ട്രസ്റ്റ് സ്വയം കണ്ടെത്തേണ്ടി വരുമെന്ന് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ കഴിഞ്ഞ ദിവസം സൂചന നൽകി. മന്ത്രി തന്നെ പ്രഖ്യാപിച്ച 380 കോടി രൂപയുടെ പകുതിയാണോ അതോ 380 കോടി രൂപയും കൂടിയാണോ തുറമുഖ ട്രസ്റ്റ് നിക്ഷേപിക്കേണ്ടതെന്ന് വ്യക്തമല്ല. എന്നാൽ ഇത്രയും തുക നിക്ഷേപിക്കാനുള്ള സാമ്പത്തിക ശേഷി നിലവിൽ കൊച്ചി തുറമുഖത്തിനില്ല. ആഴം കൂട്ടുന്നതിനുള്ള മുഴുവൻ ചെലവും കേന്ദ്ര സർക്കാർ വഹിക്കണമെന്നാണ് കൊച്ചി തുറമുഖത്തിന്റെ ആവശ്യം. വാർഷിക അറ്റകുറ്റപ്പണി ചെലവ് എങ്ങനെ നിറവേറ്റണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല. നിലവിൽ വാർഷിക അറ്റകുറ്റപ്പണികൾ മുഴുവനും നടത്തുന്നത് കൊച്ചി തുറമുഖ ട്രസ്റ്റാണ്. DP വേൾഡ് ആണ് വല്ലാർപാടത്തെ അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ് ഷിപ്മെന്റ് ടെർമിനലിന്റെ നടത്തിപ്പുകാർ. പദ്ധതി നടപ്പിലായാൽ കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് മൊത്തത്തിൽ വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന പദ്ധതിയാണിത്. കയറ്റുമതിയും ഇറക്കുമതിയും ഉയരുക തന്നെ ചെയ്യും. വ്യാപാരികൾ നേരിടുന്ന നിരവധി പ്രതിസന്ധികൾ ഇതോടെ ഇല്ലാതാകും. അന്താരാഷ്ട്ര തലത്തിലുള്ള ചരക്ക് നീക്കത്തിന് വേഗം കൂടും. നിലവിൽ വർഷം 600 ചരക്ക് കപ്പലുകളാണ് കൊച്ചിയിലെത്തുന്നത്. ശേഷി ഉയരുന്നതോടെ ഇത് 1000-ലേറെയാകും. കൊച്ചി തുറമുഖത്ത് നിന്ന് അന്താരാഷ്ട്ര കപ്പൽ പാതയിലേക്കുള്ള ദൂരം 49 നോട്ടിക്കൽ മൈൽ മാത്രമാണ്. അതേസമയം കൊളംബോ തുറമുഖത്ത് നിന്ന് 110 നോട്ടിക്കൽ മൈൽ ഉണ്ട്. ഇത് കൊച്ചിക്ക് അനുകൂലമായ ഘടകമാണ്. കപ്പലുകൾക്കുള്ള നിരക്കുകൾ കൊച്ചിയിൽ കൊളംബോയേക്കാൾ വളരെ കൂടുതലാണ്. എന്നാൽ കപ്പലുകൾക്ക് തുറമുഖ ചാർജിൽ 85% ഇളവുകൾ നൽകി ഒരു പരിധിവരെ കൊളംബോയോടൊപ്പം എത്തുന്ന നിരക്കാണ് കൊച്ചി തുറമുഖം ഇപ്പോൾ ഈടാക്കുന്നത്. കേന്ദ്ര സർക്കാർ ലൈറ്റ് ഹൌസുകളുടെ അറ്റകുറ്റപ്പണികൾക്കും നാവിഗേഷനുള്ള മറ്റ് സഹായങ്ങൾക്കുമായി കപ്പലുകളിൽ നിന്ന് ലൈറ്റ് ഹൌസ് കുടിശ്ശിക ഈടാക്കുന്നുണ്ട്. ഈ ചാർജുകൾ പുനഃപരിശോധിക്കണമെന്ന് കൊച്ചിൻ ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി അഭിപ്രായപ്പെട്ടു. കൊളംബോയിലേക്കാൾ ചെലവ് കുറഞ്ഞാൽ മാത്രമേ ഇറക്കുമതിക്കാരും കയറ്റുമതിക്കാരും കൊച്ചി തിരഞ്ഞെടുക്കൂവെന്നാണ് സംഘാടകർ പറയുന്നത്. ഏതായാലും കൊച്ചിക്ക് മുൻപിൽ വലിയ അവസരങ്ങളാണ് ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാർ പ്രത്യേക പദ്ധതികൾ കൊച്ചി തുറമുഖത്തിനായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്. ഈ പഴഞ്ചൻ ഫോൺ മാറ്റി പുതിയൊരെണ്ണം വാങ്ങണം. എങ്കിൽ ഉറപ്പിച്ചോ, മൈ ജി മൊബൈൽ ഫോണുകളുടെ ഏറ്റവും വലിയ ചോയ്സും വിലക്കുറവാണോ നോക്കുന്നത്? എന്നാൽ മൈ ജിക്ക് മൈ ഗ്യാരണ്ടി. മൈ ജി